മറന്നുപോയതല്ല ആവാനായിട്ടാണ് വീട്ടിലെത്തി വന്നെ ഫുഡ് ഉണ്ടാക്കി ഫുഡ് കഴിക്കണം തിരക്കിലായത് പക്ഷെ ഡ്യൂഡി ഇപ്പൊ എടുത്ത് കാണിച്ചിട്ടുണ്ട് സെർച്ചൊക്കെ ചെയ്ത് ഭയങ്കര അല്ല ഇമ്മക്ക് വാട്സപ്പിൽ ഫോട്ടോസ് ഒക്കെ അയച്ച് കൊടുത്ത് കൺഫേം ചെയ്ത് എടുത്ത സംഭവമാണിത് സോ ഇതാക്കി നമ്മളെ മിലിനിയം ഗോൾഡ് വാങ്ങി സോ റെഡി 1 2 എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയും ഗൈസ് എങ്ങനെയുണ്ട് നിങ്ങൾ പറയും സോ ജസ്റ്റ് ഡ്യൂട്ടി ആക്കണം നല്ല അത്യാവശ്യം നല്ല രസമുണ്ട് ഞാൻ ഇത് മാത്രം വീഡിയോയിൽ കാണിച്ചു തന്നില്ല അതുകൊണ്ടാണ് ജസ്റ്റ് കാണിച്ചത് നല്ല അടിപൊളി സംഭവം ഗൈസ് അപ്പൊ ഇതൊക്കെ ഇട്ടിങ് ഡ്യൂട്ടി ഒരു പൊളി പൊളിക്കും ഡ്യൂട്ടി ഇവിടെ നിൽക്കട്ടെ നമുക്ക് ഒരു സ്ഥലത്ത് പോകണ്ട ഗൈസ് നമ്മൾ മാത്രം അതിനെ കുറച്ച് സീക്രട്ട് ആയിട്ട് ഒരു സ്ഥലത്ത് പോകുന്നുണ്ട് വീട്ടിൽ നിന്ന് നല്ല സ്കൂട്ടായി വേറൊന്നല്ല ഞാനിപ്പം ചോക്കോ ബാർ വാങ്ങാൻ പോവാണ് ഗൈസ് ഓയ്യാ നമ്മളിന്ന് ചോക്കോ ബാർ പ്രാങ്ക് ആണ് ചെയ്യാൻ പോകുന്നത് സോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഇതൊരു കിടുക്കാച്ച് വെറൈറ്റി പ്രാങ്ക് ആയിരിക്കും നമ്മൾ ചെയ്തത് തന്നെ വെച്ചിട്ട് ഒരു കിടുക്കാച്ച് ടെക്നോളജി ആണ് കിടുക്കാച്ച് ഭയങ്കര രീതിയിലുള്ള ഒരു ബുദ്ധിയാണ് ഞാൻ ഇതിൽ കൊണ്ടുവരുന്നത് സോ വീഡിയോ പിള്ളേർ കാണാം ലൈക്ക് ചെയ്യുക ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക നമുക്ക് 2-3 ചോക്കോ ബാർ വേണം ഗൈസ് ഇന്ന് ഡ്യൂടി ഡ്യൂടിനെ കൊതിപ്പിച്ച് കടന്നു കഴിഞ്ഞാൽ ഗൈസ് നമ്മൾ പെട്ടെന്ന് പോയി പോരണം ഓക്കെ പെട്ടെന്ന് പോയി പോരണം ഒരുപാട് സമയമൊന്നുമില്ല സോ ഫാം പോയി പോരാ ആൻഡ് സെക്യൂരിറ്റി ചേട്ടാ ഗേറ്റ് തുറന്നിരുന്നു ചോക്കോ ബാറിന് സോപ്പും കൂടി വേണം ഓക്കെ സോപ്പ് വേണം ഒരു നല്ല രീതിയിലുള്ള സോപ്പാണ് നമ്മളെ പ്ലാനും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഞാൻ പറഞ്ഞത് സോ സോപ്പ് വാങ്ങട്ടെ അപ്പൊ മാസ്ക് ഇട്ടിട്ടേ പുറത്തിറങ്ങുക ഓക്കെ കാറിലുള്ള ഒറ്റക്കാവുമ്പോൾ മാസ്ക് ഇടേണ്ട ആവശ്യമില്ല റൂളാണ് സോ പുറത്തിറങ്ങുമ്പോൾ മാസ്ക് ഇട്ടിട്ട് ഇറങ്ങണം ഓക്കെ കാറിൽ 4 ഒന്ന് കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ മാത്രം നമ്മള് മാസ്ക് ഇട്ടാൽ മതി വണ്ടി വന്നോ ഗൈസ് റെസ്റ്റ് ഒന്ന് പോയാലോ ഓക്കെ നമ്മൾ പെട്ടെന്ന് സോപ്പ് വാങ്ങിയാൽ സോപ്പ് വാങ്ങിട്ട് വേറെ കുറച്ച് പരിപാടി വരുന്നുള്ളിലാണ് യെസ് ഇപ്പൊ 2 സോപ്പ് വാങ്ങിയത് ഒന്ന് ചെറുത് ഒന്ന് വലുതും ഓക്കെ നമുക്ക് ആവശ്യമുണ്ട് ഏത് വേണമെന്ന് അറിയില്ല ജസ്റ്റ് നമുക്ക് ഇനി അടുത്ത സാധനം വാങ്ങാൻ പോകും ഓക്കെ ഗൈസ് ചോക്കോ ബാറൊക്കെ കഴിച്ച കാലം മറന്നിട്ട് എത്രയോ കാലമായി ചോക്കോ ബാർ കഴിച്ചിട്ട് കൊറേ ബാറുകളൊക്കെ കഴിച്ചാൽ ചോക്കോ ബാർ അന്നൊക്കെ ഒരു കൊല്ലം മുമ്പൊക്കെ കഴിച്ച സാധനമായിരുന്നു പക്ഷെ ഇപ്പൊ കൊറേ കണ്ടിട്ട് ഷോപ്പിലൊക്കെ ഉണ്ടോ എന്ന് അറിയില്ല എന്നാലും നമ്മൾ പോയി നോക്കൊക്കെ അത് കിട്ടിയില്ലെങ്കിൽ മൊത്തം ഫ്ലോപ്പ് ആണ് ഗൈസ് എന്തായാലും എവിടെന്നെങ്കിലും ഒപ്പിക്കണം ലെറ്റ്സ് ഗോ ഗൈസ് ഞാൻ വണ്ടി ജസ്റ്റ് പാർക്ക് ആയിരുന്നു അപ്പോഴും വേറെ വണ്ടി വന്നു അപ്പൊ ഒരുവിധം എല്ലാ വണ്ടിക്കാരനും വിളിക്കണം എങ്ങനെയുണ്ട് വണ്ടി എങ്ങനെയുണ്ട് വണ്ടി ഗൈസ് എന്താ സംഭവം അറിയില്ല ഈ വണ്ടി പുതിയതായതുകൊണ്ടാണെന്ന് തോന്നുന്നു എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എന്നോട് ഞാൻ ചോദിക്കണം എന്റെ വണ്ടി അടിപൊളി തന്നെ വേറെ ഒന്നും പറയാല്ല കിടക്കാച്ചി ഗൈസ് അപ്പൊ നമ്മളത്തെ ഷോപ്പിലെത്തി ഞാൻ ഇതാക്കണം ഇങ്ങനത്തെ 3 ചോക്കോ ബാർ ചോക്കോ ബാർ തന്നെയല്ലേ ഓക്കെ ഇങ്ങനത്തെ 3 ചോക്കോ ബാർ വാങ്ങിന് ഓക്കെ ഇത് മതി ഇത്ര സംഭവങ്ങൾ മതി ഗൈസ് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആണ് ഹായ് കൊടുക്കടാ ഹലോ ഇപ്പൊ പണ്ടത്തെ പോലെ അല്ലേ ഗൈസ് എവിടെ നോക്കിയാൽ നമ്മൾ അറിയണവരാണ് ഓക്കെ ആദ്യമൊക്കെ നമുക്ക് ലുലുമാൾ അവിടെ ഇവിടെയൊക്കെ പോകുമ്പോഴായിരുന്നു അറിയുന്നത് പക്ഷെ ഇപ്പൊ അങ്ങനല്ല ഇപ്പൊ മൊത്തം നമ്മളെ ചങ്ക സബ്സ്ക്രൈബേഴ്സ് ആണ് ഫുൾ സ്ഥലത്ത് ഗൈസ് ഓക്കെ ഫുൾ സ്ഥലത്ത് ഇതിപ്പോ എങ്ങനെയാട്ടോ ഓക്കെ ഗൈസ് അപ്പൊ ഇനി നമ്മൾ നേരെ വീട്ടിലേക്കാണ് വീട്ടിൽ പോയി കുറെ സംഭവങ്ങൾ സെറ്റാക്കാണ്ട് അതാണ് നോക്കിക്കണം കുറെ സംഭവങ്ങൾ സെറ്റാക്കാണ്ട് ഗൈസ് ഞാൻ വീട്ടിലെത്തി കുറച്ച് നേരമായിരിക്കും വീട്ടിലെത്തിയപ്പം തന്നെ ഞാൻ എനിക്ക് ഷൂട്ട് ചെയ്യാനുള്ള സമയമില്ലായിരുന്നു സോ അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ കാര്യങ്ങളും സെറ്റാക്കി ചെറുതായിട്ട് ഞാൻ ആദ്യമായിട്ട് ഞാൻ സെറ്റാക്കണ കാണിക്കില്ല പക്ഷെ ഇത് കുറച്ച് പണിയുണ്ട് അതുകൊണ്ട് ക്യാമറ ഓഫ് ആക്കി പെട്ടെന്നൊക്കെ സെറ്റാക്കി കണ്ടില്ലേ ഞാൻ ഫസ്റ്റ് ഒന്ന് കാണിക്കാൻ പോകുന്നത് നിങ്ങൾ കണ്ട് ഞെട്ടരുത് എന്റെ ബുദ്ധി ഗൈസ് കറക്റ്റ് ഒരു സോപ്പാണ് ഓക്കെ അതായത് സോപ്പിന്റെ മുകളിൽ ഞാൻ സോപ്പ് ഒരു എന്താ പറയാ നമ്മളെ ഇതിന്റെ പേര് ചോക്കോ ബാറിന്റെ മാതിരി ആക്കി കണ്ടില്ലേ അതേമാതിരി ആക്കിയ ശേഷം അതിൻ്റെ ഉള്ളിൽ ഒരു കോലൊക്കെ കുത്തി വെച്ചിട്ടുണ്ട് സോ ഇതിന്റെ മുകളിൽ നമ്മൾ ഇനി ചോക്കോ ബാർ ആക്കും ഗൈസ് ഓക്കെ അതിനുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇവിടെ സെറ്റാക്കിന് കാണിച്ചു ഞാൻ ചെയ്തെന്താ വെച്ചിതാക്കണ ചോക്കോ ബാർ വാങ്ങിയിട്ട് ഇതാക്കണം അതിന്റെ ഉള്ളിലത്തെ കോലും കൂടെ എടുത്ത് എന്നിട്ടാക്കണം ഈ സോപ്പ് ചോക്കോ ബാറിന്റെ അതേമാതിരി ആക്കി എന്നിട്ട് ഞാൻ ആ കോലൊക്കെ വെച്ച് ഇതാക്കണം ഇനി നമ്മൾ ഈ ഒരു സംഭവം ന്യൂട്ടിലെ ഇതിന്റെ മുകളിലേക്ക് തേക്കും ഗൈസ് ഓക്കെ എന്തായാലും ഇത് അടിപൊളിയാണ് ഗൈസ് ഇത് അടിപൊളിയാവാൻ ചാൻസ് സോ ഇപ്പം ലൈക്ക് അടിക്കും ഞാൻ ഇതാക്കണ ചട്ടിയിൽ ചട്ടിയല്ല പാനില് നമ്മൾ ഈ സാധനങ്ങളൊക്കെ ആക്കി കൊണ്ടുവന്നിട്ടുണ്ട് സോ എന്തായാലും ഇപ്പൊ തന്നെ സെറ്റാക്ക ഗൈസ് ഗൈസ് നമ്മളെ സംഭവങ്ങളൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട് ചോക്കോ ബാർ ഭയങ്കര രസം ഗൈസ് ഭയങ്കര എന്താ പറയുക ഭയങ്കര രസം ഇത്ര രസമുണ്ടായിരുന്നു ചോക്കോ ബാർ എത്ര കാര്യം കഴിച്ചിട്ടുണ്ട് അത് വേസ്റ്റാക്കാൻ തോന്നുന്നില്ല ഗൈസ് ഓക്കെ അതൊക്കെ ഞാൻ തന്നെ കഴിക്കും അപ്പൊ ഇതാക്കണ ന്യൂട്രിയൻ നമുക്ക് ഇതിന്റെ മുകളിലൊക്കെ ആക്കും ഓക്കെ സെറ്റല്ലേ
ഇത് ഭയങ്കര രസം ഗൈസ്. എന്തൊരു രസം ഗൈസ്! അപ്പോൾ ന്യൂട്രലാക്കി നമ്മളെ സോപ്പിലെ കാക്കുണ്ടോക്കുന്നത് കാണാൻ കഴിയുന്നുണ്ട് എന്നാണ് എന്റെ പ്രതീക്ഷ. ഓക്കെ, ഇനി നമ്മളിത് ഫ്രീസ് ചെയ്യണം. സോ ഒരുപാട് ഒരുപാട് പണിയുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം ന്യൂട്രൽ ഇതിന്റെ മുകളിലെ കാക്ക. ഓക്കെ, എന്താ ഗൈസ്, എന്താ നല്ല കന വരുന്നുണ്ടോ? എന്തായാലും നമ്മളെ ഈ പിടില്ലേ, ഇതിന്റെ ഈ പിടി നമ്മളെല്ലാം ഉറപ്പിലാണ് ഉണ്ടാക്കിയതുകൊണ്ട് വലിയ സീനില്ല. ഓക്കെ ഓക്കെ മൈ ഗൈസ്, ഇത് പൊളിക്കും തകർക്കും. ന്യൂട്രലായതുകൊണ്ട് പിന്നെ സംശയമൊന്നും തോന്നില്ല, ആർക്കും ഒരു സംശയമില്ല. കാരണം ചോക്ലേറ്റ് അതേമാതിരി സ്മെല് തന്നെയാണ് ന്യൂട്രലൊക്കെ. ഒരു വ്യത്യാസമില്ല ഗൈസ്. ഓക്കെ, നമ്മൾ ഈ ചുവപ്പ് കളറിലെ സാധനം ജസ്റ്റ് ഒന്ന് കവർ ചെയ്താൽ മാത്രം മതി, വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. എന്റെ റൂം നിറച്ചു നിറമ്പെന്ന് പറയാൻ നല്ല ചാൻസ് ഉണ്ട് ഗൈസ്. ഓക്കെ, വാസ് അപ്പൊ നമ്മൾ എല്ലാ പരിപാടികളും കഴിഞ്ഞു. ഓക്കെ, എന്റെ ഗിംബിള് ചാർജ് ഇല്ല. സോ ഗിംബിൾ ഇങ്ങനെ ഇങ്ങനെ ഇളകി കളിക്കണം, അതുകൊണ്ടാണ് ക്യാമറ കറക്റ്റ് ഷോട്ട് കിട്ടാഞ്ഞത്. എനിവേ, ഇതാക്കണം നമ്മളുടെ എന്താ പറയാ, ഇതിന്റെ പേര് തന്നെ ചോക്കോബാർ ഇവിടെ ഒഫീഷ്യൽ റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ചും കൂടി ഒന്ന് മിൻസ് ആക്കാണ്ട്. ഓക്കെ, ഇതിപ്പോ ഇങ്ങനെയാണ് കിടക്കുന്നത്, ഇങ്ങനല്ല. ഞാൻ കുറച്ചും കൂടി ഒന്ന് മിൻസാക്കി, വേറെ ഒന്നല്ല. എനിക്ക് ഇത് തൊട്ട് കഴിഞ്ഞാൽ എന്റെ ക്യാമറ തൊടാൻ കഴിയുന്നില്ല. ക്യാമറന്റെ മുകളിൽ ഈ ഒരു സംഭവം ഇപ്പൊ രണ്ടാമത് കൈയൊക്കെ തുടച്ചിട്ടാണ് വരുന്നത്. സോ ഞാനിത് മൊത്തം ഒന്ന് ഫിനിഷിംഗ് ആക്കിയിട്ട് എല്ലാ കാര്യം നിങ്ങൾക്ക് കാണിച്ചുതരാം. ഓക്കെ, അപ്പൊ അതുവരെ എല്ലാവരും ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പൊ ഏകദേശം നമ്മുടെ പ്രൊഡക്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ട കഴിക്കാൻ തോന്നുന്നുണ്ടല്ലേ, സോപ്പാണ് ഗൈസ്. ഇങ്ങനെ തോന്നുന്നു, ഇതൊന്നും ഒരിക്കലും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യരുത്. ഞാൻ പ്രൊഫഷണൽ ഗൈസ്. ഓക്കെ, ഞാൻ പ്രൊഫഷണൽ ആയതുകൊണ്ടാണ് ഇതൊക്കെ ട്രൈ ചെയ്യുന്നത്. ഇതിന് വേണ്ടി ഇപ്പൊ ലൈക്ക് അടിക്കണ്ടില്ല, അല്ല അടിപൊളി കുട്ടപ്പനായിട്ടുണ്ട്. ഇത് ഇനി ഫീസറിൽ വെച്ച് കഴിഞ്ഞാൽ മാത്രം ഇതിനൊരു പക്കാ സാധനം നമുക്ക് മനസ്സിലുള്ളൂ. സോ നമുക്ക് ഫീസറിൽ വെച്ച് തരാം. ഇപ്പൊ സംഭവം ഞാൻ ഫ്രീസ് ചെയ്യാൻ വെച്ചിന്. ഓക്കെ, ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ട് ഫ്രീസറിൽ വന്ന ഫ്രീസിന്റെ പവറൊക്കെ കൂട്ടി വെച്ചിന്. എത്രയും പെട്ടെന്ന് ഞാൻ ന്യൂട്രലിൽ അധികം ചൂടാക്കിയിട്ട് വെള്ളം പോലെ ആക്കിയില്ല, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫ്രീസ് ചെയ്യാൻ മതി. ഒരു 20 മിനിറ്റ്സ്. ഓക്കെ, അത് വരെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ തൃശ്ശൂർ പൂരം തുടങ്ങുന്നത്. സോ ഇപ്പം നല്ല ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. സബ്സ്ക്രൈബ് കുറേ ദിവസമേ പറഞ്ഞിട്ടുണ്ട്. സോ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. നമ്മൾ 3 മില്ലിലേക്ക് പോവാണ്. പിന്നെ ഡ്യൂഡ് ടീഷർട്ട് വരും. ഓക്കെ, വെയിറ്റ് ചെയ്തോളി, ക്യാഷ് കറിയാക്കിയോളി, വരും ഗൈസ്. ഞാൻ ഒരുപാട് ദിവസമായി പറഞ്ഞു, ഇതിലൊരു തീരുമാനം ആക്കിയിരിക്കും. ഓക്കെ, ഈ വീക്ക് തന്നെ ഞാൻ ആക്കിയിരിക്കും. അപ്ഡേറ്റ് ചെയ്യും. ഓക്കെ, ലെറ്റ്സ് ഗോ. നേരത്തെ പറയണ്ട മോനെ, നല്ല കട്ടിണ്ട്, നല്ല കട്ടിണ്ട്. പക്ഷെ ഞാൻ പൊട്ടിപ്പോയി, കടിച്ചോ? ഒരുപാടായി നമ്മൾ ചോക്കോബാർ കഴിച്ചിട്ട്. ചോക്കോബാർ പോയി അലിഞ്ഞു പോയി, ഇഷ്ടമില്ലാത്ത ഇതാക്കിപ്പോയി. പിടിച്ചിട്ട് കൈ പോയി, നേരത്തെ പോയി വാങ്ങി. ഇങ്ങോട്ട് വരുമ്പോ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ചെറിയൊരു തമാശ. ഒന്ന് സംസാരിക്ക, എന്റെ മോൻ കാണുന്നില്ല. കറക്റ്റ് കണ്ടെ, പല്ല് കാണിച്ച പല്ലുള്ളിണ്ട് തോന്നുന്നു. പല്ലുള്ളിണ്ട് ഇവിടെ. ആ വല്ല വൃത്തിയില്ല, പല്ല് വെച്ചില്ലല്ലോ ഇവിടെ. വെറുതെ അക്ക് ഇങ്ങനെ തന്നെ വേണ്ടി. ഞാൻ രണ്ട് ചോക്കോബാർ കഴിച്ചു, രണ്ടല്ല മൂന്നുണ്ടോ? ഒക്കെ ഒക്കെ ഞാൻ തന്നെ, എനിക്കൊന്നും കിട്ടിയില്ലല്ലോ. ഇപ്പൊ അങ്ങ് ഫേക്ക് ആയാലും കിട്ടി. ഓ, ഒക്കെ ഞാൻ തന്നെ ആയിപ്പോയി കഴിച്ച പാവണ്ടി.
സാധാരണ ഞാൻ മൂന്നെണ്ണം വാങ്ങിച്ചു, ഒന്നുണ്ടാക്കി ഒന്ന് ഇവൾക്ക് കൊടുക്കും ചെയ്യാതെ ചോദിച്ചത്. പക്ഷെ റിയലി റിയലി സോറി. എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചത്? സോപ്പ് സോപ്പ് ഉള്ളിലേക്ക് ഭയങ്കര ഒരു വൃത്തിയാണ് രേ. എന്തായിരുന്നു മണം കെട്ടാ മനസ്സിലായി. ഇവളെന്നല്ല കടിച്ചിട്ട് എന്റെ മൊത്തം എങ്ങനെ നോക്കാം ഞാൻ മൈൻഡ് ചെയ്തില്ലേ ഗൈസ്. എന്റെ മൊത്തം ഇങ്ങനെ നോക്കുക, ഞാൻ ഞാൻ സാധാരണ അവളെന്ത് ചെയ്യുമ്പോ ചെറുക്കാൻ പക്ഷെ കൺട്രോൾ ചെയ്ത്. പിന്നെ അവൾക്ക് മനസ്സിലായി കാരണം ആരും സോപ്പ് ലൈഫ് ആക്കില്ലല്ലേ. എന്തായാലും വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ. ഇനി കൂടെ കണ്ടിന്യൂസ്ലി ചോക്ക പാർ നാളെ ഊതുമ്പോളൊക്കെ ലൈഫ് ബോയാണ് ലൈക്കാൻസ് വരുന്നത്. ഓക്കെ അങ്ങനെങ്കിൽ പല്ല് തേക്കാത്ത സ്മെല്ല് പോയല്ലേ. നാളെ വൈകുന്നേരം ഡ്യൂഡിക്ക് ചോക്ലേറ്റ്, നാളെ വൈകുന്നേരം കാണാം. എന്തായാലും ഡ്യൂഡിക്ക് നാളെ ചോക്ലേറ്റ് വാങ്ങി കൊടുക്കണം. സോ ലവ് യു ഓൾ, ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാം. ലൈക്ക് ചെയ്യാം ഇപ്പൊ തന്നെ. ഓക്കെ നാളെ കാണാം. നമ്മൾ ഇന്നലെ പോയപ്പോ അവിടുന്ന് ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്, കണ്ടില്ലേ കാണുന്നില്ലേ? അവിടുന്ന് ഷൂട്ട് ചെയ്ത ഒരു വീഡിയോ ആണ്. സോ ഞാൻ ജസ്റ്റ് കാണായിരുന്നു, അവരിപ്പോ ഇന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്. സോ അതിൽ ഗിവ് അവേ ഒന്നും നിങ്ങൾ മറന്നോണ്ടോ. ഇത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒക്കെ പോയി എന്തൊക്കെ ചെയ്യേണ്ടത് എന്നെ വീട്ടിൽ പറഞ്ഞു. സോ 5000 രൂപയുടെ 2 ഗിഫ്റ്റൊക്കെയാണ് കേസ്. വെറുതെ ഇന്നലെ വേസ്റ്റ് ആക്കണേ. നല്ല ഹൈ ക്വാളിറ്റി ക്യാമറാസ് ഒക്കെയാണ് കേസ്. എന്നെ കാണാൻ വേറെ ലെവലായിരിക്കണേ വീഡിയോ.